ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കാം. അതായത് നല്ല ചിക്കനൊക്കെ നല്ല ഫ്രൈ ചെയ്തിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബിരിയാണി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു കിലോ നമ്മുടെ ബസുമതി റൈസ് ഒരു അരമുക്കാൽ മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ട് ഒന്ന് വെള്ളം വാർന്ന് വെച്ചേക്കുവാണേ. ഇനി ഞാനിത് നമ്മുടെ സാധാരണ ചോറ് വെക്കുന്നത് പോലെ ഊറ്റിയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 പട്ട, അതുപോലെ ഗ്രാമ്പു, ഒരു 3 ഏലക്ക, ഇത് അങ്ങനെയുള്ള മസാലകളൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണം. പിന്നെ ഒരു സ്പൂൺ നാരങ്ങാനീരും ഒരു സ്പൂൺ നമ്മുടെ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നെയ്യാണെങ്കിലും ചേർക്കാം. ഇത്രയും കൂടെ ചേർത്ത് ഒരു 1/4 വേവിൽ വേവിച്ച് മാറ്റി വെക്കണം. അപ്പോൾ അവിടെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ അരിയിട്ട് ഒന്ന് വേവിച്ച് ഊറ്റിയെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ അരി ഇവിടെ ഞാനൊരു കലത്തിൽ വേവിക്കാൻ വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് വെന്തിന് ഒരു 1/4 വേവായതിന് ശേഷം നമുക്കിതിനെ ഊറ്റിയെടുക്കണം. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് ഞാൻ 1 കിലോ അരിയാണ് എടുത്തിരുന്നത്. ഞാൻ ഇച്ചിരി ചിക്കൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു 1.25 കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മസാലകൾ കൂടെ വേണം. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, അപ്പോൾ ഞാനൊരു ഇതിപ്പം 2ആയിട്ട് മുറിച്ചിട്ടേക്കുവാണ്. ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം. നമുക്കിത്രയും നല്ലതുപോലെ മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഞാൻ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇതിൽ നിന്നൊരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി മസാലയൊക്കെ റെഡിയാക്കുമ്പോൾ ബാക്കിയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഒരു 2 ടീസ്പൂൺ തൈര്, 2-2.5 ടീസ്പൂൺ, അധികം പുളിയില്ലാത്ത തൈര്. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതിനെ കൈവച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി. നമുക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻസോ അങ്ങനെയൊന്നും വേണ്ട. ഇനി നമ്മുടെ ഈ ചിക്കൻ നല്ല മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി നമുക്കൊരു 1 മണിക്കൂർ ഒന്ന് അടച്ചു വെക്കണം. ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ആ സമയം നമ്മുടെ റൈസൊക്കെ പാകത്തിന് വെന്ത് വരും. ആ സമയം കൊണ്ട് ഈ ചിക്കനിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ 1 മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ അടച്ചു വെക്കാം. നമ്മുടെ ബിരിയാണിയുടെ റൈസൊക്കെ അത്യാവശ്യം നല്ലതുപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അതിന് ബിരിയാണിക്ക് സവോള വറുത്തിടുന്നത് അല്ലേ, അതാണ് മെയിൻ. സവോള വറുത്തിടണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആദ്യം സവോള അങ്ങ് വറുത്ത് കോരിയിട്ട് നമുക്കതിലേക്ക് നമ്മുടെ ചിക്കനും കൂടെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു സവോള വറുക്കാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഒരു 2 വലിയ സവോള നൈസായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ആക്കാം. നമുക്കിഷ്ടമുള്ള എണ്ണ ഒഴിക്കാം. ഞാനിപ്പം ഓയിലാണ് ഒഴിച്ചേക്കുന്നത്.
ഇനി ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സവോള കനം കുറച്ച് നല്ലപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മിയാൽ അതിൻ്റെ ആ സവോളയൊക്കെ ഇങ്ങനെ ഒരു ഇതളെല്ലാം മാറി നല്ല നല്ല നൈസായിട്ട് വരും. നമ്മൾ തീരെ നൈസായിട്ട് അരിയണം. ഇനി ഈ സവോളയൊന്ന് വറുത്തെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഇറച്ചിയുടെ ചിക്കൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഞാൻ പറയുന്നത് നമ്മൾ സാധാരണ നോർമലായിട്ട് ഒരു ചിക്കൻ ബിരിയാണി അത്ര വലിയ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നോർമലായിട്ട് നമ്മൾ സാധാരണ ബിരിയാണി വെക്കുമ്പം മുളക് പൊടിയൊന്നും ഇടത്തില്ല. കുരുമുളകും പച്ചമുളകും അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് ചെയ്യുന്നത് സാധാരണ പോലെ അങ്ങനെ നമ്മൾ സാധാരണ ചിക്കൻ വെക്കുന്നത് പോലെ വെച്ച് ആ രീതിയിലാണ്. അപ്പം ഇച്ചിരി എരിവൊക്കെ വേണ്ടവർക്ക് കുഴപ്പമില്ല. അല്പം സ്പൈസി ആയിട്ട് ഒരു ചിക്കൻ ബിരിയാണി. അപ്പം അതിന് ഞാനൊരു 3 സവോള ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മുടെ ചോപ്പറിലിട്ട് നീളത്തിൽ വേണേൽ അങ്ങനെ അരിയാം, അതല്ലാതെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെ അരിയാം, അതൊന്നും കുഴപ്പമില്ല. പെട്ടെന്ന് ചോപ്പറിലൊക്കെ ഇട്ട് അരിഞ്ഞെടുക്കുമ്പോൾ നല്ല നമ്മുടെ സവോളയൊക്കെ വഴറ്റുമ്പോഴേ പെട്ടെന്ന് വഴന്ന് വരും. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ആദ്യം ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിൽ ചേർത്തതിൻ്റെ ബാക്കി തന്നെ ഇതിലേക്ക് ചേർത്താൽ മതി. പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു 3-4 പച്ചമുളകും കൂടെ ഒക്കെ ചേർക്കണം. ഇത്രയൊക്കെ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ ഇറച്ചി ഒന്ന് ഫ്രൈ ആക്കുന്നു, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ സവോളയൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ഞാൻ സവോളയെല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട്, ഓയിൽ തന്നെയാണ് ഒഴിക്കുന്നത്, നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങ് ഒത്തിരി ഡീപ്പ് ഫ്രൈ വേണ്ട. നമ്മൾ കറിയും പിന്നെ മസാലയ്ക്കകത്തിട്ട് ഒന്നുകൂടെ ഒക്കെ വേവിക്കുന്നുണ്ട്. നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. കുറേശ്ശെ വീതം ഇടാം. ഇനി ഒരു ട്രിപ്പ് കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കിത് വെന്ത് കഴിയുമ്പോൾ അതിനെയും കൂടെ ഫ്രൈ ചെയ്താൽ. ഇത്തിരി ഫ്ലെയിം കൂട്ടി വെക്കരുതേ, കരിഞ്ഞു പോവും. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. ഞാനതിനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി അങ്ങ് ഫ്രൈ ആയി പോകണ്ട, ഒരു ഷാലോ ഫ്രൈ മതി. അതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഇതുപോലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഞാൻ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതേ പാനിലേക്ക് തന്നെ, ഞാൻ പാനൊന്നും മാറ്റുന്നില്ല, വെറുതെ എണ്ണ കളയണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ ഇരിപ്പുണ്ട്. അപ്പോൾ ഒത്തിരി കൂടുതലാണ് നിങ്ങൾ ഒഴിച്ചതെങ്കിൽ ഇതിനെ കുറച്ചെടുത്ത് മാറ്റി വെക്കുക. ഞാനിപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഇതെല്ലാം അരിഞ്ഞ് വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഉള്ളതിനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മൂപ്പിക്കാം. ഇവിടെ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരച്ച് പച്ചമുളകുമൊക്കെ അരച്ചത് നല്ല മൂത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് 2-3 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 വലിയ സവോളയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു 3 സവോള ഞാനിങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തേക്കുക. നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ അരിയാം. ഇനി ഇതും ചേർത്ത് നല്ലപോലെ നല്ല വഴറ്റിയെടുക്കണം. അപ്പോൾ അല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നോക്കി വേണം, ഉപ്പ് കൂടിപ്പോകരുത്. നമ്മുടെ സവോള വാടുന്ന സമയത്തിന് നമുക്ക് അല്പം ഗരം മസാലയും കൂടെ പൊടിച്ചെടുക്കണം. നമ്മൾ ചിക്കനകത്ത് കുറച്ച് മാത്രം ഇട്ടല്ലേ മാരിനേറ്റ് ചെയ്തത്. അപ്പോൾ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ നമ്മളിനി മസാലപ്പൊടികൾ ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ ചിക്കൻ മസാലയൊന്നും ചേർക്കുന്നില്ല.
അതിന് പകരം ഞാൻ നമ്മുടെ വീട്ടിലുള്ള സാധാരണ മുഴുവൻ മസാലകൾ, അതായത് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു അല്പം കുരുമുളക്, ഒരു സ്പൂൺ പെരിഞ്ജീരകം, ഒരു അര ടീസ്പൂൺ നമ്മുടെ ചെറിയ ജീരകം, ഇത്രയുണ്ട്. പിന്നെ നിങ്ങൾക്ക് മറ്റേ തക്കോലം, ജാതിപത്രി, ബേ ലീഫ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്രയും സാധനങ്ങൾ നല്ലതുപോലെ ഒന്ന് പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പം നമ്മുടെ മസാലയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ മൂത്ത് വരണേ. അപ്പം നമ്മൾ കറിവേപ്പില ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. നമ്മൾ മല്ലിയിലയൊക്കെ ഇതിനകത്ത് മസാലയ്ക്കകത്ത് അരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് മല്ലിയില ഇപ്പോൾ തൽക്കാലം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കുറച്ചുകൂടെ ഒന്ന് വഴന്ന് ഒരല്പം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒന്ന് കളർഫുള്ളാകാൻ വേണ്ടി ഒരു ക്യാരറ്റ്, ഒരു മീഡിയം സൈസ് ക്യാരറ്റും കൂടെ ചേർക്കുന്നുണ്ട്. നീളത്തിലരിഞ്ഞോ ഗ്രേറ്റ് ചെയ്തോ എങ്ങനെ വേണേലും നിങ്ങൾക്ക് ചേർക്കാം, നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഞാൻ നേരത്തെ സവോളയിൽ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ക്യാരറ്റ് ഇട്ടേക്കുന്നത് കൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റ് ഇട്ടതും അത്യാവശ്യം ഒന്ന് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു 2 ടൊമാറ്റോ, നല്ല പഴുത്ത 2 വലിയ ടൊമാറ്റോ ഇതുകൂടെ ചേർത്ത് ഈ ടൊമാറ്റോ നല്ല വെന്തുടയുന്നത് വരെ വേവിച്ചെടുക്കണം. നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്ന് ആവി കയറുമ്പോൾ നമ്മുടെ ഈ ടൊമാറ്റോ നല്ലതുപോലെ വെന്ത് കിട്ടും. നമ്മുടെ ടൊമാറ്റോ എല്ലാം നല്ലപോലെ വെന്ത് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടെ ചേർക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് മുളക് പൊടിയും ഒരല്പം സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനതിന് ഒരു 2 ടീസ്പൂൺ നിറയെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൻ്റെ കൂടെ നമ്മുടെ ചിക്കൻ മസാലയുണ്ടല്ലോ, അത് വേണമെങ്കിൽ അതും ചേർക്കാം. പിന്നെ ഞാൻ ഗരം മസാല മുമ്പേ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വാടി വരണം. ആ മുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. നമ്മുടെ മസാലയെല്ലാം നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അധികം പുളിയില്ലാത്ത ഒരു 2-3 സ്പൂൺ തൈരും കൂടെ ചേർക്കാം. അതുകൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമ്മുടെ തൈര് മസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. ചിക്കൻ്റെ ഗ്രേവിയൊക്കെ റെഡിയാക്കുമ്പം തൈര് അത് മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ ഒരല്പം സോസും കൂടെ, ടൊമാറ്റോ സോസ്. ഞാനിപ്പോൾ ഇച്ചിരി സ്പൈസി ആയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് അല്പം സോസും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അത് ചേർക്കണമെന്ന് നിർബന്ധമേ ഇല്ല. ചേർത്തില്ല ഒരു കുഴപ്പവുമില്ല. ഞാൻ ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രം അല്പം ടൊമാറ്റോ സോസ്. അപ്പോൾ ഇതുകൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കണം. ആ ചിക്കനിലോട്ട് നമ്മുടെ ഇപ്പം തയ്യാറാക്കിയ മസാലയെല്ലാം ഒന്ന് പിടിക്കാനായിട്ട്. ഞാൻ നേരത്തെ ഏലക്ക, ഗ്രാമ്പൂ, പട്ട, കുരുമുളക്, പെരിഞ്ജീരകം, പിന്നെ ജീരകം ഇത്രയും ചേർത്ത് മസാല പൊടിച്ചിരുന്നു. അത് അല്പം ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ ജീരകം ഇടുമ്പം
വേറൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജീരകം അല്പം ഇട്ടാൽ മതി. ചിലവർക്കത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമുക്കിതിലേക്കൊരല്പം വെള്ളവും കൂടെ ഒഴിക്കാം. അല്പം വെള്ളം മതി. ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മല്ലിയിലയും പുതിനയിലയും ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പം അല്പം ഇടാം. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ ബിരിയാണിക്കുള്ള മസാല, ചിക്കൻ മസാല ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ഞാൻ ബിരിയാണി പോട്ടിലാണ് ആദ്യം തന്നെ വെച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ ദം ചെയ്യുന്നതും ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റുവാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് റൈസ് ചേർക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് വേവിക്കുമ്പം ഒരു 3/4 വേവ് ആകാവുള്ളേ. അതിന് ശേഷം നമുക്ക് ദം ചെയ്യുമ്പം ബാക്കിയും കൂടെ അതിൽ വെന്തോളും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേക്കുവാണേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പൈനാപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്പം പൈനാപ്പിൾ, ഇനി അതില്ല പൈനാപ്പിൾ എസൻസാണ് ഉള്ളതെങ്കിൽ അതും ചേർക്കാം. കുറച്ച് സവോള, നമ്മൾ ഫ്രൈ ചെയ്ത സവോള, പിന്നെ നട്ട്സ്, കിസ്മിസ്, അതൊക്കെ ഞാൻ ഫ്രൈ ആക്കി വെച്ചിരുന്നേ. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന മസാല ഒരല്പം ഇട്ടാൽ മതി. ഒത്തിരി മസാലയാകണ്ട. വീണ്ടും നമുക്ക് കുറച്ച് റൈസും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം നെയ്യും കൂടെ വേണമെങ്കിൽ ഒഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അവസാനം ഒഴിച്ചാലും മതി. ഞാനിപ്പം നമ്മുടെ നട്ട്സും കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്ത നെയ്യാണ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ചിക്കൻ, അല്ലെ നിങ്ങൾ ഒറ്റ പ്രാവശ്യം ചെയ്താലും മതി. റൈസ് എല്ലാം കൂടെ ചിക്കൻ്റെ മുകളിലേക്ക് ഒറ്റ ലെയർ മാത്രം അടുക്കി അങ്ങനെ വെച്ചാലും മതി. ഇനി ഇതിലേക്ക് ഞാൻ ബാക്കി റൈസും കൂടെ ചേർക്കുകയാണ്. ഇങ്ങനെ നമുക്ക് ഓരോന്നും ലെയറാക്കി എടുക്കണം. അപ്പം ഞാൻ നമ്മുടെ റൈസും ചിക്കനും എല്ലാം ലെയർ അടുക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് യെല്ലോ കളറ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇച്ചിരി വെള്ളത്തിൽ കലക്കി ഒഴിക്കാം. ഞാൻ ഒരല്പം മഞ്ഞൾ വെള്ളത്തിൽ കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ പൈനാപ്പിള്, നട്ട്സും കിസ്മിസും ഒക്കെ വറുത്തത്, നമ്മുടെ സവോള ഫ്രൈ ചെയ്തത്, പിന്നെ മല്ലിയില, പുതിനയില. എൻ്റെ കയ്യിൽ പുതിനയില മല്ലിയില മാത്രമേ ഉള്ളൂ. അപ്പം ഞാനത് ചേർക്കുന്നു. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച് മസാലയുണ്ടല്ലോ അതല്പം ഇടാം. പിന്നെ അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണിക്കൊരു ഫ്ലേവർ, ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴാണല്ലോ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ. അപ്പോൾ അത് ബിരിയാണി എസൻസ് അല്ലെങ്കിൽ പൈനാപ്പിൾ ഇല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസ് ഒക്കെ ഒഴിക്കാം. അതിൻ്റെ കൂടെ
ഒഴിക്കുന്ന മറ്റൊരു സാധനമാണ്. നല്ലൊരു ഫ്ലേവർ കിട്ടും, നമ്മുടെ റോസ് വാട്ടർ. അപ്പോൾ അത് അല്പം ഒരു 4-5 തുള്ളി, അതും കൂടെ കൂടിപ്പോകരുത്, അത് ഇടുന്നു. ഇനി എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് അല്പം ഒരു ഗാർണിഷിന് വേണ്ടി ട്യൂട്ടി ഫ്രൂട്ടി, നമ്മുടെ പച്ച പപ്പായ വിളയിച്ചതാണ്. അതൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ നമ്മൾ ഫ്രൈഡ് റൈസിനാണ് കൂടുതലായിട്ടും ഇടുന്നത്. ഇവിടെ പിള്ളേരിടുന്നതാണ്, പിള്ളേർ പറഞ്ഞത് കൊണ്ട് ഇടുന്നതാണ്. അപ്പോൾ അതും കൂടെ. ഇനിയും ചെയ്യേണ്ടത് നമുക്കിതിനെ ദം ചെയ്യാനായിട്ട് വെക്കാം. നമുക്ക് ബിരിയാണി ദം ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിന് മുൻപ് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഞാൻ ഒരു ഫോയിൽ പേപ്പറിൽ ഒന്ന് കവർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കണം. ഇനിയും ചെയ്യേണ്ടത് നമുക്കൊരു ഒരു കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ട് ഡയറക്റ്റ് ഫ്ലെയിമിൽ വെക്കാതെ, നമ്മുടെ പോട്ട് ഡയറക്റ്റ് ഫ്ലെയിമിൽ വെക്കത്തില്ല, അതിന് പകരം നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു കട്ടിയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദോശത്തവ നമ്മൾ ചൂടാക്കാൻ വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ബിരിയാണി പോട്ട് എടുത്ത് വെച്ച്, നിങ്ങൾക്ക് നിങ്ങളുടെ റൈസിൻ്റെ വേവ് അനുസരിച്ച്, അതായത് 3/4 വേവേ ഉള്ളെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോളം ഒരു ലോ ഫ്ലെയിമിൽ, ഒത്തിരി വെച്ചാൽ കരിഞ്ഞു പോവും, ലോ ഫ്ലെയിമിൽ അരമണിക്കൂറൊന്ന് ദം ചെയ്ത് എടുക്കണം. അപ്പം ഞാനിപ്പം തവയിൽ ചൂടാക്കിയിട്ട് പോട്ടെടുത്ത് വെച്ചിട്ട് ഞാനിപ്പം ദം ചെയ്യാൻ പോവാണ്. ഞാൻ നമ്മുടെ ബിരിയാണി ദം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 30 മിനിറ്റ് ഇരുന്നിട്ട് ഒന്ന് ദം ആയതിന് ശേഷം നമുക്ക് ബിരിയാണി ദം പൊട്ടിച്ചെടുക്കാം. ഇപ്പം ഏകദേശം അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ദം ഒന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബിരിയാണി, നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണി റെഡിയായി. ഒന്ന് നോക്കട്ടെ, അടിക്കുമല്ലോ, പിടിച്ചോ നോക്കട്ടെ. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല ആവി പറക്കുന്ന ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഷാലോ ഫ്രൈ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. നിങ്ങൾക്ക് കുക്കറിൽ വേണമെങ്കിൽ തയ്യാറാക്കാം. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കുക്കറിൽ നമ്മുടെ സോയ ചങ്ക്സ് ബിരിയാണി ഉണ്ടാക്കുന്നത്, കുക്കർ ബിരിയാണി ചെയ്തിട്ടുണ്ട്. പിന്നെ റേഷനരി വെച്ചിട്ടുള്ള എഗ് ബിരിയാണി ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്താണേലും നിങ്ങൾ ഈ സിമ്പിൾ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതിനടുത്തുള്ള ബെല്ലൈക്കണം കൂടെ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.